Assalamualaikum warahmatullahi ചങ്ങായിമാരെ എമർജൻസി വീഡിയോ ആയിട്ട് ബണ്ടുവാല ആളെടുക്കത്ത് ഹർസിജല് ചെറുക്ക പെയിന്റ് സൊറാക്കിട്ട് ജീവിച്ചു ഇന്ന കുക്കാജിൽ സൊറാക്കി വയ്ക്കുമ്പോ 3 തെറ്റിന് മേൽ കാൽ ചാരിട്ട് 3 ഫാമിലി സൈഡിൽ നോക്കുമ്പോ അബ്ബ 10 വർഷം മുന്നേ മൗത്തായിരുന്നു. മാംഗ്ലൂരിൽ ഫസ്റ്റ് ന്യൂറോ ഹോസ്പിറ്റലിൽ ICU ട്രീറ്റ്മെന്റ് ആക്കിയുള്ള ഈ ഒരു ബാലക്കാരുടെ ജീവനൊലിക്കുന്നുണ്ടായെങ്കിൽ 10 ലക്ഷത്തോളം എമർജൻസി ആയിട്ട് എമൗണ്ട് വേണം. ഈ ഒരു എമൗണ്ട് ആക്കുന്നുണ്ടായെങ്കിൽ ആ ഒരു ബാലക്കാരെ ജീവന പൂർത്തി നയിച്ചെങ്കും മയ്യാവല്ല. അതുകൊണ്ട് ഈ ഒരു വീഡിയോ കണ്ടുള്ള ഓരോരുത്തരും നിങ്ങളുടെ കയ്യിലവിടെ ചെറിയ സഹായം കാട്ടി സഹകരിക്കണം. എത്രത്തോളം നിങ്ങളുടെ കയ്യിൽ ആ ഒരു ചെറിയൊരു സഹായം അറ്റ്ലീസ്റ്റ് ഒരു ചായ കുടിക്കുന്ന പൈസ നിങ്ങൾ കൊടുത്ത് സഹകരിക്കണം. അതുക്കുമായില്ലെങ്കിൽ ഈ ഒരു വീഡിയോ മാക്സിമം ഷെയർ ആക്കൂ. അല്ലാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പാട്ടിയതുപോലെ അസ്സദഖു റബ്ബുൽ ബല, നിങ്ങൾക്ക് പണ്ട് ബലാ മുസീബത്ത് തൊട്ടിട്ട് കാക്കുക നിങ്ങൾ സദഖമയ്യാറുണ്ട്. അപ്പൊ നിങ്ങളുടെ കയ്യിൽ ആ ഒരു സഹായം നിങ്ങൾ ആക്കി സഹകരിക്കണം. അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല ആ ഒരു ബാലക്കാർക്ക് ദീർഘായുസ്സുള്ള ആഫിയത്തോടെ തിരിച്ചു വരക അല്ലാഹു തൗഫീഖ് തരട്ടെ. ആമീൻ.